Hi guys, welcome to Subalal Vlogs. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാത്തന്നൂരാണ്. ഞാൻ കൊല്ലം ചാത്തന്നൂർ റൂട്ടിൽ പോകുന്ന വഴിയിലാണ് ഈ കാഴ്ച കണ്ടത്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഹായ് ഗൈസ്, ചാത്തന്നൂർ 2500 രൂപ മുതൽ ഫ്രിഡ്ജുകൾ. സത്യത്തിൽ ഞാൻ ഈ ബോർഡ് കണ്ടപ്പോൾ ആദ്യം കൗതുകത്തോടു കൂടി വീക്ഷിക്കുകയും അതിനുശേഷമാണ് പോയി അന്വേഷിക്കുകയും ചെയ്തത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2500 രൂപ മുതൽ ഫ്രിഡ്ജ് ലഭ്യമാണ്. 1 വർഷം വാറൻറ്റിയോട് കൂടിയാണ് അവർ നൽകുന്നത്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇതെന്ന് പറഞ്ഞാൽ 2500 മുതലാണ് നമ്മളിവിടെ ഫ്രിഡ്ജ് കൊടുക്കുന്നത്. നമ്മൾ 2500 മുതലാണ് ഫ്രിഡ്ജ്. എല്ലാത്തിനും 1 വർഷത്തെ വാറൻറ്റി ഉണ്ട്. പിന്നെ മിക്സി ഉണ്ട്. മിക്സി ഒരു 400 രൂപയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. പിന്നെ TV ഉണ്ട്, LCD ഉണ്ട്, LED ഉണ്ട്. അതെല്ലാം നമ്മൾ കുറച്ച് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാത്തിനും 1 വർഷത്തെ വാറൻറ്റി ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മൾ അവിടെ വന്ന് നമ്മളെ ആൾക്കാർ ചെയ്ത് തരും. അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. വാഷിംഗ് മെഷീൻ ഉണ്ട്, കൂളറുണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്. ഹോം തിയേറ്റർ ഒരു 4 രൂപ 3 രൂപയ്ക്കൊക്കെ ഹോം തിയേറ്റർ ഉണ്ട്. എല്ലാം ഉണ്ട്. പിന്നെ പാഴ്സൽ ഉണ്ടെങ്കിൽ പാഴ്സലുണ്ട്. എല്ലാത്തിൻ്റെ പാഴ്സലും സംഭവങ്ങൾ. ഇതാകുമ്പോൾ ഒരു 400-500 രൂപ ഗോദറേജിൻ്റെ തുറന്നു കാണിക്കാതെ അതുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. പറയുമ്പോൾ എടുത്തിട്ടുള്ളൂ. 400. ഇതാകുമ്പോൾ 2500 2,500 അല്ലേ? ആ, എല്ലാത്തിനും 1 വർഷത്തെ വാറൻറ്റി ഉണ്ട്. ഇതാകുമ്പോൾ ഒരു 400 കെൽവിനേറ്ററിൻ്റെ 5 സ്റ്റാർ. ഇതൊരു 400 വീഡിയോ കോൺ 400. ഇതൊരു 400. ഇത് 2,500. ടയറിൻ്റെ നമ്മളെ മറ്റേ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ റേറ്റ് എങ്ങനെയാണ്? വാഷിംഗ് മെഷീൻ ആകുമ്പോൾ ഇതൊരു 400 ഗോദറേജിൻ്റെ 6 കിലോയുടെ 400. ഇത് കണക്ക് തന്നെ 6 കിലോയുടെ തന്നെ. ഇത് 400 ഉണ്ണിയുടെയാണ് 400 അല്ലേ? നിങ്ങൾ ഒരു വർഷത്തെ പഴക്കേ ഉള്ളൂ. 1 വർഷത്തെ പഴക്കമല്ലേ? ഇതിന് ഇതാകുമ്പോൾ ഒരു 6 രൂപ 6000 രൂപയ്ക്കകത്ത്. ഈ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങളെ ഇവിടുത്തെ? വേറെ നമ്മളെ ഹോം തിയേറ്റർ ഉണ്ട്. ഹോം തിയേറ്റർ അതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഹോം തിയേറ്റർ ആകുമ്പോൾ 2,500 മുതലുണ്ട്. 2,500 മുതൽ ഹോം തിയേറ്റർ ഉണ്ട്. പിന്നെ ടേബിൾ ഫാൻ ഉണ്ട്. ടേബിൾ ഫാൻ ബാക്കി ഇരിക്കും. അതാകുമ്പോൾ ടേബിൾ ഫാൻ ഒരെണ്ണം നമ്മൾ കൊടുക്കുന്നത് 450 രൂപ 450 രൂപയ്ക്ക് വെച്ചാണ് കൊടുക്കുന്നത്. ആവൽസിൻ്റെ ഒക്കെ ആകുമ്പോൾ ഒരു 500-550 രൂപയ്ക്ക് ആവും. പിന്നെ ഫ്രിഡ്ജിൻ്റെ തന്നെ പാർട്സുകളുണ്ട്. സൈഡിലത്തെ ക്ലിപ്പും ഡോറും പിന്നെ മലക്കറി ബോക്സും അതെല്ലാം 100-50 അതിനൊക്കെയാണ് കൊടുക്കുന്നത്. ഒരുവിധപ്പെട്ട ഇലക്ട്രോണിക് ഐറ്റം മൊത്തം വീട്ടിൽ ഉപയോഗിക്കുന്ന മൊത്തം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അന്നേരം ഇതിന് എങ്ങനെയാ നമ്മൾ ഈ വിൽക്കുന്നതിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടകളിൽ നിന്ന് നമ്മൾ എടുക്കത്തില്ല. നമ്മളിപ്പോ ഈ വീട് മാർക്ക് ആൾക്കാർ വലിയ ഉദ്യോഗസ്ഥന്മാർ അപ്പൊ അവിടെ പോയാണ് സാധനങ്ങൾ മിക്കത് എടുത്തുകൊണ്ട് വരും. ചിലതൊക്കെ മാത്രമേ ഉള്ളൂ നമ്മൾ കടകളിൽ നിന്ന് എടുക്കും. നിങ്ങൾ എവിടെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു? നമ്മളിപ്പോ കല്ലമ്പലത്തുണ്ട്, ഇവിടെയും രണ്ടിടത്ത് മാത്രമേ. അല്ല, കേരളത്തിൽ എവിടെ വരെ നിങ്ങൾക്ക് ഇത് എത്തിക്കാൻ പറ്റും? നമ്മളിത് കാസർഗോഡ് വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര നാളായി? ഇവിടെ വന്നിട്ട് ഇതിപ്പോ 2 മാസമായിട്ട്. എങ്ങനെയാണ് പൊതുജനങ്ങളിൽ നിന്നുള്ള ഒരു അഭിപ്രായം? എല്ലാരും വന്ന് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇത് കൊറോണ കിടക്കുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കട തുടങ്ങാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വരുന്നുണ്ട്. ചെറിയ രീതിക്ക്. പിന്നെ ഗ്ലാസ് ട്യൂബ് ഉണ്ട്, കടയിൽ വെക്കുന്ന ഫ്രീസർ ഉണ്ട്, കടയിൽ വെക്കുന്ന ബേക്കറിയിലൊക്കെ വെക്കുന്ന എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. അന്നേരം നിങ്ങൾ എങ്ങനെ ഇവിടെ കോൺടാക്ട് ചെയ്യുന്നത്? ഡയറക്റ്റ് നമ്മളെ നമ്പറുണ്ട്. നമ്പര് വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ NH റോഡായണ്ട് ഈ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ പോകുമ്പോ നമ്പർ കണ്ടോട്ടുണ്ട് വരും. സാധനം എടുക്കുമെന്ന് വെച്ച് വരും. ഗവൺമെന്റ് ജീവനക്കാരും എടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടു കാണുമല്ലോ. നമ്മളെ ചാത്തന്നൂര് ഇത്ര വിലക്കുറവ് 2,500 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. നല്ല നല്ല ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനും ഹോം തിയേറ്ററുകളും നമ്മളൊരു വീട്ടിൽ സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ റിപ്പയറിംഗ് ഉണ്ട്. 1 വർഷം വാറൻറ്റിയാണ് അവർ പറയുന്നത്.
3 വർഷത്തിൽ കൂടുതലുള്ള ഒറ്റ പ്രോഡക്റ്റ് പോലും ഇല്ല എന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞത്. എന്നിരുന്നാലും നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക, താല്പര്യമുള്ളവർ വാങ്ങുക. കോവിഡ് കാലത്ത് നല്ല വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുക എന്നുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ നേരിട്ട് പോയി വാങ്ങട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.